നമസ്കാരം. പാലക്കാട് രാഹുൽ തന്നെ. ആ വോട്ട് വന്നാൽ യു ഡി എഫിന് ഭയക്കേണ്ട. രാഹുലിന്റെ ഭൂരിപക്ഷം 10,000 തൊട്ടേക്കും. സരിൻ മൂന്നാമതും. വിമതശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് കോൺഗ്രസ്. ഉപതെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ പാർട്ടിക്ക് ആദ്യം പാലം വലിച്ചത് യുവനേതാവും കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ കൺവീനറുമായിരുന്ന പി സരിനായിരുന്നു. നേതൃത്വത്തിനെതിരെ വെടിപൊട്ടിച്ച് സരിൻ മറുകണ്ഠം ചാടി. പിന്നാലെ മണ്ഡലത്തിൽ സി പി എം സ്ഥാനാർത്ഥിയുമായി. തൊട്ടു പിന്നാലെയായിരുന്നു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായുള്ള മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് എ കെ ഷാനിബിന്റെ രംഗപ്രവേശം. പാലക്കാട് മുൻ എം എൽ എയും വടകര എം പിയുമായ ഷാഫിൽ പറമ്പിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരിക്കെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായിരുന്ന നേതാവാണ് ഷാനിബ്. ഷാഫിക്കും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമെതിരെ അതിരൂക്ഷമായ ഭാഷയിലായിരുന്നു അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ. തുടർന്ന് രാഹുലിനെതിരെ മത്സരിക്കുമെന്ന് ഷാനിബ് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനോടകം തന്നെ ജില്ലയിലെ പ്രമുഖരടക്കമുള്ള നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും ഷാഫിക്കെതിരെയും കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയും രംഗത്തെത്തിക്കഴിഞ്ഞു. പ്രാദേശിക തലത്തിൽ നിന്നുള്ള നേതാക്കളെ പരിഗണിക്കാതെ ഷാഫിയുടെ താല്പര്യത്തിനനുസരിച്ച് സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കിയെന്നാണ് നേതാക്കളുടെ പ്രധാന ആരോപണം. പാർട്ടിയിൽ ജനാധിപത്യം ഇല്ല എന്നും നേതാക്കൾ വിമർശിക്കുന്നു. വാക്കുപോരുകളും ആരോപണങ്ങളും വിമതസ്വരങ്ങളും ശക്തമായതോടെ ഇതെല്ലാം തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുമോ എന്ന ആശങ്ക നേതാക്കൾക്കുമുണ്ട്. എന്നിരുന്നാലും മണ്ഡലത്തിലെ വോട്ട് കണക്കുകൾ കോൺഗ്രസിന് അനുകൂലമാകുമെന്നാണ് ഒരു വിഭാഗം പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കണക്കാണ് ഇവർ ഇതിനുവേണ്ടി ചൂണ്ടിക്കാട്ടുന്നത്. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ച മണ്ഡലമായിരുന്നു പാലക്കാട്. ഒടുവിൽ 3,859 വോട്ടുകൾക്ക് കോൺഗ്രസിന്റെ ഷാഫി പറമ്പിൽ മൂന്നാമതും മണ്ഡലം നിലനിർത്തുകയായിരുന്നു. ഷാഫി പറമ്പിലിന് 54,079 വോട്ടുകളാണ് ആകെ ലഭിച്ചത്. ഇ ശ്രീധരന് 50,220% വോട്ടും. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി കെ ശ്രീകണ്ഠനിലൂടെ കൂറ്റൻ വിജയമായിരുന്നു പാലക്കാട് കോൺഗ്രസ് നേടിയത്. ബി ജെ പിക്ക് ആകെ ലഭിച്ചത് 43,072 വോട്ടായിരുന്നു. ശ്രീകണ്ഠന് 52,779 വോട്ടുകൾ നേടാനായി. ഉപതെരഞ്ഞെടുപ്പിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാർ തന്നെയായിരുന്നു അന്ന് ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചത്. സി പി എമ്മിന് ലഭിച്ചത് 34,640 വോട്ടുകളും. ഈ കണക്കുകൾ ഇപ്പോഴും കോൺഗ്രസിനെ തുണച്ചാൽ രാഹുൽ വളരെ എളുപ്പത്തിൽ ജയിച്ചു കയറുമെന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല ബി ജെ പിയിലെ പടലപ്പിണക്കങ്ങളും ഇത്തവണ ഗുണകരമാകുമെന്ന് നേതൃത്വം പ്രതീക്ഷിക്കുന്നു. സി കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ശോഭാ സുരേന്ദ്രപക്ഷം കടുത്ത അമർഷത്തിലാണ്. ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിച്ചിരുന്നുവെങ്കിൽ മണ്ഡലം പിടിക്കാമായിരുന്നുവെന്നും കൃഷ്ണകുമാറിനെ വീണ്ടും അവതരിപ്പിച്ച അവസരം നഷ്ടപ്പെടുത്തിയെന്നുമാണ് ശോഭാപക്ഷം പറയുന്നത്. അതൃപ്തി രൂക്ഷമാക്കി കഴിഞ്ഞ ദിവസം സി കൃഷ്ണകുമാറിന്റെ റോഡ് ഷോയിൽ നിന്നും നേതാക്കൾ വിട്ടുനിൽക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള അതൃപ്തികൾ ബി ജെ പിയുടെ വോട്ടിൽ വിള്ളൽ വരുത്തുമെന്ന് കോൺഗ്രസും പ്രതീക്ഷിക്കുന്നു. അതേസമയം കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിന് ലഭിച്ച സി പി എം വോട്ടുകൾ ഇക്കുറി രാഹുലിന് ലഭിക്കാൻ സാധ്യതയില്ല എന്ന വിലയിരുത്തലുകളുമുണ്ട്. ഷാനിബ് മത്സരിച്ചാൽ ന്യൂനപക്ഷ വോട്ടുകൾ കൈവിടുമോ എന്ന ആശങ്കയും നേതൃത്വം പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഷാനിബിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും നടത്തുന്നുണ്ട് എന്നാണ് സൂചന. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പാലക്കാട് വളരെ ശക്തമായ ത്രികോണ പോരാട്ടം തന്നെയായിരിക്കും ഇത്തവണയും നടക്കുക. യു ഡി എഫും എൽ ഡി എഫും ശക്തമായി കളത്തിലുള്ളപ്പോൾ തന്നെ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത സാന്നിധ്യമായി പാലക്കാട് ബി ജെ പിയും നിലനിൽക്കുന്നു. കേരളത്തിലെ മതേതര വിശ്വാസികളെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി പാലക്കാട് മണ്ഡലത്തിൽ ഒരു അക്കൗണ്ട് തുറക്കുമോ എന്ന ആശങ്കയിലാണ് ഇരു മുന്നണികളും. ന്യൂസ് ഡെസ്ക്, നാഷണൽ ന്യൂസ്.